കാഴ്ചകളുടെ പറദീസയാണ് മൂന്നാർ. ഒരിക്കലും അവസാനിക്കാത്ത കാഴ്ചകളുടെ പറദീസ. ഇനിയും അധികമാരും കടന്നു ചെല്ലാത്ത എത്രയെത്ര മനോഹര പ്രദേശങ്ങളുണ്ട് മൂന്നാറിൽ. അല്പം സാഹസികതയും ഒപ്പം പ്രകൃതിയോട് അലിഞ്ഞു ചേരുവാനും മഞ്ഞിൻ്റെ പുതപ്പിൽ മറഞ്ഞിരിക്കുവാനും കൊതിയുള്ളവർക്ക് മൂന്നാറിൽ മീശപ്പുലിമലയിലേക്ക് പോകാം. ചാർലി എന്ന സിനിമയിൽ ദുൽഖർ പറഞ്ഞതിന് മുന്നേ മീശപ്പുലിമല സഞ്ചാരികളുടെ ഹൃദയം കവർന്ന ഇടം തന്നെയായിരുന്നു. എന്നാൽ അതിനുശേഷം സഞ്ചാരികളുടെ ഒരു ഒഴുക്ക് തന്നെയാണ് മീശപ്പുലിമല കാണാനുണ്ടായത്. അതിൽ അത്ഭുതമൊന്നുമില്ല. പക്ഷേ പോയവർ മിക്കവരും അനധികൃതമായ പാതകളിലൂടെയും വളരെ അപകടകരമായ വഴികളിലൂടെയുമാണ് അവിടേക്ക് ചെന്നത്. ഇന്ന് അതിനെല്ലാം വിരാമമായിരിക്കുന്നു. കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ അഥവാ KFDC എല്ലാ അനധികൃത യാത്രകൾക്കും തടയിട്ടു. ശേഷം എല്ലാ സൗകര്യങ്ങളോടും വിപുലമായ സജ്ജീകരണങ്ങളോടും കൂടി ജനോപകാരപ്രദമായ നിരവധി പാക്കേജുകൾ പ്രഖ്യാപിച്ചു. മീശപ്പുലിമലയിലേക്കുള്ള രണ്ട് പാക്കേജുകൾ പരിചയപ്പെടുത്താം. രണ്ട് സ്റ്റേ പാക്കേജുകളാണ് നിലവിലുള്ളത്. ഒന്ന് ബേസ് ക്യാമ്പ്. ഇവിടെ ടെന്റ് സ്റ്റേ ആണ്. ഒരു ടെന്റിൽ രണ്ടു പേർ വീതം താമസിക്കാം. സമുദ്രനിരപ്പിൽ നിന്നും 6000 അടി ഉയരെ മനോഹരമായ മലയടിവാരത്ത് താമസം. ക്യാമ്പ് ഫയർ, ഡിന്നർ, ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, മീശപ്പുലിമല ഗൈഡഡ് ട്രക്കിംഗ്, ബാത്റൂം സൗകര്യങ്ങൾ, ഇതെല്ലാം ചേർത്ത് രണ്ടുപേർക്ക് 4430 രൂപയാണ് ചാർജ്. ഇവിടെ നിന്നും ഏകദേശം 5 കിലോമീറ്റർ മുകളിൽ സമുദ്രനിരപ്പിൽ നിന്നും 8000 അടി ഉയരത്തിൽ ആണ് റോഡോ മാൻഷൻ എന്ന സ്റ്റേ. ഇത് രണ്ടാമത്തെ സ്റ്റേ ആണ്. അവിടെ ടെന്റുകൾക്ക് പകരം റൂമുകളാണ്. രണ്ടുപേർക്കും 3 പേർക്കും തങ്ങാവുന്ന റൂമുകളുണ്ട്. രണ്ടുപേർക്ക് 6614 രൂപയാണ് ചാർജ്. മിനിമം രണ്ടുപേർ ഉണ്ടാകണം. റോഡോ മാൻഷന്റെ അവിടെ നിന്നാണ് മീശപ്പുലിമലയിലേക്കുള്ള യഥാർത്ഥ ട്രക്കിംഗ് ആരംഭിക്കുന്നത്. മറ്റുള്ള ഫെസിലിറ്റീസ് ഒക്കെ ബേസ് ക്യാമ്പിലേതുപോലെ തന്നെ. രാവിലെ 6 മണിക്കാണ് ഇവിടെ നിന്നും മീശപ്പുലിമലയിലേക്ക് ട്രക്കിംഗ് ആരംഭിക്കുന്നത്. അതിനു മുന്നേ തന്നെ ബേസ് ക്യാമ്പിലുള്ളവർ ട്രക്ക് ചെയ്തോ അല്ലെങ്കിൽ ജീപ്പിലോ ഇവിടെ എത്തണം. ബേസ് ക്യാമ്പിൽ നിന്നും ഇവിടേക്കും ട്രക്കിംഗ് കഴിഞ്ഞ് തിരിച്ച് ബേസ് ക്യാമ്പിലേക്കും ജീപ്പ് ചാർജ് 1500 രൂപയാണ് ഈടാക്കുന്നത്. ജീപ്പ് ബേസ് ക്യാമ്പിൽ അവൈലബിൾ ആണ്. ഇനി എങ്ങനെ സഞ്ചാരികൾക്ക് മൂന്നാറിൽ നിന്നും ബേസ് ക്യാമ്പ് വരെ എത്താം എന്ന് നോക്കാം. മൂന്നാർ മാട്ടുപെട്ടി റോഡിൽ റോസ് ഗാർഡന് സമീപം സ്ഥിതി ചെയ്യുന്ന KFDC ഓഫീസിൽ നമ്മൾ ഓൺലൈൻ വഴി മീശപ്പുലിമല ട്രക്കിംഗ് ആൻഡ് സ്റ്റേ ബുക്ക് ചെയ്ത പ്രിന്റൌട്ട് കാണിച്ച് മറ്റു രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കി സ്വന്തം വാഹനത്തിലോ അല്ലെങ്കിൽ KFDC ഓഫീസിൽ നിന്നും അറേഞ്ച് ചെയ്യുന്ന ജീപ്പിലോ ഏകദേശം 22 കിലോമീറ്റർ അകലെയുള്ള ബേസ് ക്യാമ്പിൽ എത്താം. സ്വന്തം വാഹനം പാർക്ക് ചെയ്യേണ്ടവർക്ക് KFDC ഓഫീസിനടുത്ത് തന്നെ പേ പാർക്കിംഗ് ഗ്രൗണ്ടിൽ സുരക്ഷിതമായി പാർക്ക് ചെയ്യാം, അല്ലെങ്കിൽ ബേസ് ക്യാമ്പിൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ബേസ് ക്യാമ്പ് വരെയുള്ള റോഡ് വളരെ മോശമാണ്. പാറ അടുക്കിയ റോഡുകളാണ് കുത്തനെയുള്ള കയറ്റവും. മൂന്നാറിൽ നിന്നും റോഡോ മാൻഷൻ വരെ ജീപ്പ് ചാർജ് 3000 രൂപയാണ്. മൂന്നാറിൽ നിന്നും ആദ്യം ബേസ് ക്യാമ്പിൽ റിപ്പോർട്ട് ചെയ്യുകയും പിന്നെ റോഡോ മാൻഷനിൽ പോകേണ്ടവർക്ക് അവിടെ ബുക്ക് ചെയ്തവർക്ക് അങ്ങോട്ട് പോകുകയും ചെയ്യാം. ബേസ് ക്യാമ്പിൽ നിന്നും റോഡോ മാൻഷൻ വരെയുള്ള റോഡ് പക്ക ഓഫ് റോഡും കയറ്റവുമാണ്. ഫോർ വീൽ വാഹനങ്ങളോ റൈഡിംഗ് ബൈക്കുകളൊക്കെ ഈസിയായിട്ട് കയറി പോകും. ഇനി മീശപ്പുലിമലയിലേക്ക് പോകാൻ എങ്ങനെ ബുക്ക് ചെയ്യാം എന്ന് നോക്കാം. KFDC വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് കേരളത്തിലുള്ള വനമേഖലയുമായി ബന്ധപ്പെട്ട വിവിധങ്ങളായ പാക്കേജുകൾ തിരഞ്ഞെടുക്കാം. അതിൽ മൂന്നാർ സെലക്ട് ചെയ്യുമ്പോൾ വരുന്ന ബേസ് ക്യാമ്പ് ആൻഡ് റോഡോ മാൻഷൻ എന്നീ രണ്ട് സ്റ്റേകളിൽ ഏതാണ് താല്പര്യമെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യാം. സ്റ്റേ അവൈലബിലിറ്റി ചെക്ക് ചെയ്ത് രണ്ട് പാക്കേജുകൾ ഏതാണ് എന്നുള്ളത് സെലക്ട് ചെയ്യാം. ഇവിടെ ഞാൻ ബേസ് ക്യാമ്പ് സെലക്ട് ചെയ്യുന്നു. അടുത്തു വരുന്ന വിൻഡോയിൽ നമ്മുടെ പേരു വിവരങ്ങൾ കൊടുക്കുന്നു. അത് കഴിഞ്ഞ് പേയ്മെന്റിലേക്ക് പോകുന്നു. പേയ്മെന്റ് ഒക്കെ കഴിഞ്ഞാൽ ബുക്കിംഗ് കൺഫർമേഷൻ നമ്മുടെ ഇമെയിലിലേക്ക് വരും. അതാണ് KFDC ഓഫീസിൽ കാണിക്കേണ്ടത്. ഇതേപോലെ തന്നെയാണ് മറ്റ് സ്റ്റേകളും ബുക്ക് ചെയ്യേണ്ടത്. ബുക്കിങ്ങിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വെബ്സൈറ്റിലുള്ള KFDC ഓഫീസിലേക്ക് വിളിച്ച് തിരക്കാവുന്നതാണ്. ഞങ്ങൾ റോഡോ മാൻഷൻ സ്റ്റേ തിരഞ്ഞെടുക്കാൻ പ്രധാനമായ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, രാവിലെ എഴുന്നേറ്റ് 4 കിലോമീറ്റർ ദൂരം, അതായത് റോഡോ മാൻഷൻ വരെയുള്ള ട്രക്കിംഗ് അല്ലെങ്കിൽ ജീപ്പ് യാത്ര ഒഴിവാക്കാം. തണുപ്പ് കൂടുതലുള്ള സമയം ടെന്റ് സ്റ്റേ അത്ര അഭികാമ്യമല്ല. കൂടെ പ്രായമുള്ളവർ ഉള്ളപ്പോൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. താങ്ക് യു ഫോർ വാച്ചിങ്. താങ്ക്സ് അലോട്ട്.